Hello friends, welcome back to our channel. Chinese kitchen day, another recipe no render, Yangalo Jaddi Poli chicken fried recipe and a Chiambo on the tuna. Chicken fry no rainbow chicken fry, and lavunda kunda lenu jerikim, Pasha, a chicken fry in the Korea, the Gamethia Sangala, each chicken fry kinder, then Ningala, e recipe which at a character, Parna lavel and a Chaydano Kanagil, Jaddi Poli taste len, Namka Portana Karikina, they do chilum, Gunatilum, Manatiloka, Namka Kutum, upper then Nanka, Yanka, e recipe another, Yangaloru, Andy and a top, Shirley Andy. We will try the ingredients. Bagaimana nama chicken day pertiwi kena ulam masala tayar rakan itu, ada yang orang ingredient tayar rakan itu. Apa jadi saya pernah chicken lek, orang R red chili itu terenda, kari ini pertiwi ciri kita. Pina nama kita 2 teaspoon vanilla mana, pina dili nama kita 2 teaspoon vinegar mana, to vinegar mana. Betulnya, saya buat itu sendiri. Jadi, nalar itu na boil itu dikana. Ingredients yang langsung diitu. Nampun, pinnya ini selesa. Nampun, lari kena lama masala buat lagi itu dikana. Apa itu na? Nampun, kadim boil itu dikana. Pada pan buat sendiri. Pan itu cuci berte. Pan cuci mana sendiri? Pada lekere 2 teaspoon atau 1 teaspoon ialah na, semua malam ni dikena 2 teaspoon na, melalui dicurugkan na. Adik lekere, nama la, alam nama ciri kena 2 teaspoon na, vinegar dicurugkan na. Adik lekere, nama la, dituju ciri kena, arah red chili dicurugkan na. Ini kuriu na kalau entah macam ni, nama itu na boilai berteto, semua gula. Dan nama la, dituju kena chicken, dua orang anjir pisan de, beli pisan itu dituju kena kan dolek pisan unda, pinne de, yang tu pisan nama la dituju kena. Apa dulu, otto melat ini, amsham pada liya. Apa nama lalu, itu melam, nu uti kalau emak kena lalu, mumba, amku dina, perih varanya urukana. Varanya lalu mumba, urik aja, amku sih ane de, ikat tiba ceto, nanna itu kena, adi cium urukat, to, ikat tiba side ceto. Amade, lalu pisu kena, nana adi cium urukat, melalu ada berenda. Unus, apang ini sih, mana aja, nama kita fry sih, na chicken, nala juicy airikum, adu bolat aja, nama kita nala soft aite kitu, to. Pella pisu ni angin na, cahidat kena, aini sesam, dudun warnyu urkana. Itu kia na, ini chicken de, tasty buatna, tipsen warin deh to. Dudun medium flame milih tu urtetan de, adu unus. Nampaknya itu boilai berte, asam yang utara, nampaknya chickenum, mana yang nak cedit itu. Ni tuh nampaknya barangnya, nampaknya itu dulu, berlalu tindah, misalnya kalanya uti edukan, atau nampaknya pada chickenum, ceria itu. Ni tuh nampaknya itu nampaknya barangnya uti, ni tuh berlalu uti kalanya nampaknya itu ikhya. Pada lekukan nampaknya itu nampaknya masala, tercepat pikirna. Ini red chili dah masala, nampaknya daki freezer lewe kaya, atau penyangga asli lewe cikli. Ada nampaknya korsa digam, daki freezer lewe kaya, nengi chicken gitu berlapan. Nampak hadir chili paste pun datang dah bersilia. Ni itu nampak mana orang kalau ni edukam. Aini selesa, baki masala kute dilihat siap rakan. Top. Kalau nampak edukam, mana chicken dia lawan orang enak anjir beli piece chicken mana top piece side. Apa itu ni lala warna, ni apa yang mana? Apa ini ada ingredients yang tu kian nampak tu okat. Top. Nampak chili udah vinegar lekat mana ready warna tu nampak. Ni nampak tu mana hari kita kute lihat itu mudah cair kute kat. Top. Ini nama kita ingredients aku kocce arced kani under. Apa arced kani lang ingredients itu orang ini, nama kita tayar aku macam la chili, adine gula, urip pasca mula ke, macam rye piece inji, 2 teaspoon kashmiri chili powder. Ada ini nama kita dry chili biar kita tu guna ni, coloran dah hilang, color la, all adine kari itu taste, apa trim, apa aran dah ni ana, pina urip inji manual podi. Apa color ni main data ni 2 teaspoon kashmiri chili powder tengana, dry chili itu guna ni, all spicy anada, pina urip teaspoon narchun tayir. Pine baru 8 tali, wedut tuli. Itre ingredientsum, pine nama kita molagum, kudan nama kita arikanun deh. Ini nama kita arikanun la ingredientsa kono.
മിക്സിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയുടെ പീസസ് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പിന്നെ ഇതാ തൈര് ഒരു ടീസ്പൂണ്, പിന്നെ ഇതാ 2 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഇനി നമുക്ക് നമ്മൾ വേവിച്ചു വെച്ചിരിക്കുന്ന ആ റെഡ് ചില്ലി ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കി അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ, നല്ല പേസ്റ്റ് ആക്കിയിട്ടൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ ചിക്കനിലേക്കുള്ള മസാല കൂട്ടെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കണ്ട, നമ്മുടെ തൈരുണ്ടല്ലോ അപ്പൊ അതുകൊണ്ട് തന്നെ നന്നായിട്ട് അരിഞ്ഞു കിട്ടും. ആ ചില്ലിയൊക്കെ ഒന്ന് അരിഞ്ഞാ മതി കണ്ടോ. ഇതാണ് ഇതിന്റെ കളറ്, നമ്മളൊട്ടും ഫുഡ് കളർ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഫുഡ് കളർ ആഡ് ചെയ്ത് വെറുതെ കളർ വരുത്തണ്ടല്ലോ, നമുക്ക് ടേസ്റ്റിലല്ലേ കാര്യം. വീഡിയോയില് ഭംഗി ഉണ്ടാവുന്നല്ലാതെ അതൊന്നും അധികം യൂസ് ചെയ്യണം നല്ലതല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പരമാവധി അവോയ്ഡ് ചെയ്യാറ് പതിവ്. നന്നായിട്ടൊന്ന് തുടച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻ എന്ന് പറയുന്നത് 1 ടീസ്പൂണ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് വെജിറ്റബിൾ ഓയിൽ. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഏത് ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത് ആ ഓയിലാണ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് 1 പകുതി നാരങ്ങയുടെ നീര്. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടോ. പിന്നെ നമ്മൾ വരഞ്ഞ് വെള്ളമൊക്കെ വന്നു പോകാനായിട്ട് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് മസാല പുരട്ടാം. ഞാനിപ്പോ ഇത് ഓവർനൈറ്റ് ആണ് വെക്കുന്നത്. നമ്മൾ രാത്രി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ രാവിലെ എങ്ങനെ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിൽ വെക്കണ്ട. ഫ്രീസറിൽ ചെയ്ത് വെച്ചാൽ നമുക്ക് 1 ആഴ്ച വരെ ഇത് ഫ്രൈ ചെയ്യാൻ ടേസ്റ്റോട് കൂടെ കിട്ടും. ഇപ്പൊ നാളെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇപ്പൊ ഞാനിത് രാത്രിയാണ് ചെയ്ത് വെക്കുന്നത്, അപ്പൊ നാളെ ഉച്ചയ്ക്ക് വറക്കാം. എന്നാ ചിരിക്കുമ്പോഴേ ഇതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പൊ ഇത് ഫ്രൈ ചെയ്തിട്ട് നമുക്കൊരു ഇൻഗ്രീഡിയന്റ് നമ്മൾ ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇതുവരെ അത് ആരും യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടാവില്ല. ഒരു സ്പെഷ്യൽ ഒരു ഇൻഗ്രീഡിയന്റ് നമ്മൾ ചേർക്കുന്നുണ്ട് ഫ്രൈ ചെയ്ത് വെച്ചതിന്റെ മുകളില്. അപ്പൊ അതെന്താന്ന് അറിയാനായിട്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മള് വെള്ളം കളഞ്ഞ് ഊറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ അരിപ്പയിലിട്ട് ഊറ്റി വെച്ചിരിക്കുന്നതാണ്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കത്തി വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്നേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അധികം ചതഞ്ഞു പോകരുത്, നമ്മുടെ മീറ്റ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഫ്രൈ ചെയ്യാനുള്ള ചിക്കനിലേ കുറച്ച് നേരം ഇരിക്കുമ്പോൾ കളർ വരും കേട്ടോ, നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറിന്റെ. നന്നായിട്ട് ഇതിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇത് കറക്റ്റാണ് കേട്ടോ ഈ മസാല, അത്രയും ചിക്കണ് ഈ അളവിൽ തന്നെ ചെയ്യണമെങ്കിൽ. ഇതൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ശരിക്കും അളവ് വേണം. ഞാനും അളവ് വെച്ചിട്ട് തന്നെ ചെയ്യാറ്. നന്നായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നാളെ ഉച്ചയ്ക്ക് എടുത്ത് ഞാൻ ഇത് ഫ്രൈ ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് നമ്മുടെ ഡ്രൈ ചില്ലിയും വിനീഗറും തൈരും ലെമണും എല്ലാം ചേർന്നിട്ട് അതെല്ലാം നന്നായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുകയാണ്, നാളെ ഫ്രൈ ചെയ്ത് കാണിക്കാം. അതുപോലെ തന്നെ ഇതിൽ ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ഉണ്ടല്ലോ, അതും ലാസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് അതുവരെ ആരും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിൽ നമുക്ക് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ എന്ന് പറയുന്നത് ഗാർലിക് ആണ് കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെപ്പറൊക്കെ സ്പ്രെഡ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഈ ഓയിൽ, ഒരു ഓയില് ഉണ്ടാക്കണം നമ്മളിത് ഈ ഗാർലിക് ഓയില്. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ചിക്കൻ എല്ലാവരും ഫ്രൈ ചെയ്യും, സെയിം മസാലയിൽ ഫ്രൈ ചെയ്യും, പക്ഷെ ഈ ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഇതിന് ഏറ്റവും ടേസ്റ്റ് കൂട്ടണത്. അപ്പൊ അതിന് വേണ്ടി ഈ ഗാർലിക് ഓയിൽ നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ 8 അല്ലി വെളുത്തുള്ളി, ഇത് ഞാൻ കാണിക്കാൻ എടുത്തതേ ഉള്ളൂ, ഇതേപോലെ 8 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ആവശ്യമില്ല, അത് നമ്മൾ കട്ട് ചെയ്തതാണ്. ഇതൊന്ന് നമ്മൾ വെജിറ്റബിൾ ഓയിലില് നന്നായിട്ട് ബ്രൗൺ കളറാക്കി മൂപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം എന്താ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3 ടീസ്പൂണ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലാണ് നമ്മളിത് ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. നല്ലോണം മൂത്ത് വരണം. ഗാർലിക്കിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് നന്നായിട്ട് നമ്മുടെ ചിക്കൻ ഫ്രൈയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ചൂടായി വരട്ടെ. നമുക്ക് ഈ ഗാർലിക് ഓയിൽ ഉണ്ടാക്കി ബോട്ടിലിൽ വെക്കാം. ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശേഷം ഇത് മുകളിൽ കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിലേ ഇത് ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച ഗാർലിക് ഇട്ട് കൊടുക്കണം. നല്ലോണം മൂക്കണം, ബ്രൗൺ കളർ ആവണം. വഴറ്റിയ പോരാ. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
നമ്മുടെ ഓയിൽ നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് നമ്മുടെ ഓയിൽ ഗാർലിക് നല്ലോണം മൂത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഒരു ടീസ്പൂൺ ഡ്രൈ ചില്ലി പൊടിച്ചത് ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലോട്ടാണ് നമ്മുടെ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ നമ്മുടെ ചിക്കനിൽ ഫ്രൈ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഓയിൽ ഉണ്ടാക്കി നമുക്ക് ബോട്ടിലിൽ സൂക്ഷിച്ചു വെക്കാം. അത് എങ്ങനെയാന്നുള്ളത് അത് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. എന്നുവെച്ചാൽ വെളുത്തുള്ളി മൂക്കുമ്പോഴത്തെ ഓയിലിന്റെ സ്മെല് ഉണ്ടല്ലോ. നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഓയിലാണ് നമ്മൾ ചിക്കൻ ഫ്രൈയില് ഫ്രൈ ചെയ്തതിന് ശേഷം മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റീൽ പാത്രത്തിലായിരിക്കണം അത് ചെയ്യേണ്ടത്. എന്നുവെച്ചാൽ നമ്മൾ ആ ഓയില് ചൂടോടുകൂടിയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് പാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു ഡീപ് ഫ്രൈ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓയില് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് രണ്ട് മിനിറ്റില് നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് അത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുക. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഫസ്റ്റ് ഇതിൽ ഞാൻ രണ്ട് പീസാണ് കേട്ടോ വെച്ചു കൊടുക്കുന്നത്. നമ്മുടെ വലിയ പീസായതുകൊണ്ട് തന്നെ രണ്ട് പീസ് കൂടുതൽ വെച്ച് കഴിഞ്ഞാലേ നമുക്ക് തിരിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതാ ഞാൻ ആദ്യം ഒരു പീസ് വെച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം അടുത്ത പീസും കൂടെ വെച്ച് കൊടുക്കണം. ഒരു പീസിനും കൂടെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഒന്നും കൂടെ വെച്ചു കൊടുക്കാം. ലെഗ് പീസ് ലാസ്റ്റ് ഫ്രൈ ചെയ്യും കണ്ടോ. എന്താ അതിൻ്റെ ഒരു സ്മെല്ല് എന്നറിയോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ഒരു നല്ല ടേസ്റ്റിൽ നമുക്ക് തവണ ക്രിസ്മസിന് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രണ്ട് മിനിറ്റ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് മുരിഞ്ഞ് വല്ലാതെ ഇതായിപ്പോവും. നമുക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടാണ് നമ്മുടെ ഈ ചിക്കൻ ഫ്രൈ ഇരിക്കുക. അപ്പോൾ 2 മിനിറ്റിന് ശേഷം ഇപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്ന 2 മിനിറ്റിന് ശേഷം ഒന്ന് സിമ്മിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഫ്രൈ ഒരു സൈഡ് ഒരു വിധം ആയിട്ടുണ്ട്. ആയിട്ടില്ല ഇനി നമ്മൾ 2-3 തവണ തിരിച്ചിട്ട് കൊടുക്കണം. കണ്ടോ. ഇതാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ. ആ കാശ്മീരി ചില്ലി പൗഡറിൻ്റെ ആണ് കേട്ടോ കളറ്. പിന്നെ ഇതൊന്ന് 2 മിനിറ്റിന് ശേഷം വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് ഉണ്ടല്ലോ നിങ്ങൾ ചെയ്ത് തന്നെ നോക്കണം. അത്രയും സ്മെല്ലും ടേസ്റ്റുമാണ് ഇതിന്. പിന്നെ ഇതിൽ നമ്മൾ മസാല അരച്ച് തേച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ എണ്ണയിൽ ഒട്ടും മസാല വന്നിട്ടില്ല കേട്ടോ. ഒട്ടും മസാല ഇതിലൊന്നും ആയിട്ടില്ല ഈ എണ്ണയിലേ. സാധാരണ നമ്മൾ മസാല തേക്കുമ്പോൾ അതിൻ്റെ ഇതെല്ലാം ഇതിൽ പോരുമല്ലോ. പിന്നെ ഈ റൈസ് പൗഡറൊക്കെ അത്ര തന്നെ ചേർത്താൽ മതി. എത്ര ക്വാണ്ടിറ്റി ചിക്കൻ ആണെങ്കിലും റൈസ് പൗഡറൊക്കെ അധികമായി കുഴഞ്ഞു പോവും കണ്ടോ. ഇതൊരു സോഫ്റ്റ് ആണ് നമ്മുടെ ചിക്കൻ. നമുക്ക് 2 മിനിറ്റിന് ശേഷം ഒന്നും കൂടെ തിരിച്ചിട്ട് നമുക്ക് എടുക്കാറാവും കേട്ടോ അപ്പോഴേക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേവ് എന്ന് പറയുന്നത് ഒരു മൊത്തം 7-8 മിനിറ്റാണ് കേട്ടോ. 2 മിനിറ്റ് നമ്മൾ മറിച്ചിട്ടാണ്. ഇതൊരിക്കലും ക്രിസ്പി അല്ല, നല്ല ജ്യൂസിയാണ് ഈ ചിക്കൻ ഫ്രൈ. അതുകൊണ്ട് തന്നെ കണ്ടോ നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം എത്ര സോഫ്റ്റ് ആണെന്നറിയും. സോഫ്റ്റാണ് ഈ മീറ്റ് കണ്ടോ. അത് നമ്മൾ അതിനുപയോഗിച്ച ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ആ കത്തിയുടെ അത് വെച്ചിട്ട് നന്നായിട്ട് അടിച്ചു കൊടുക്കുമല്ലോ. അപ്പം അതാണ് ഈ ചിക്കൻ ഇത്രയും സോഫ്റ്റ് ആവാനുള്ള കാരണം കണ്ടോ. അധികം മസാലയൊന്നും എണ്ണയിൽ പിടിച്ചിട്ടില്ല. സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ കോട്ടിംഗ് ഒക്കെ പോകുന്ന അങ്ങനത്തെ ഒരു ഇതിനില്ല കേട്ടോ. അത് ശരിക്കും വളരെ ടേസ്റ്റി ആണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കി 2 പീസും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അടുത്ത പീസും കൂടെ അതിനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. 2 ലെഗ് പീസും കൂടെ ഉണ്ട്. ഇത് നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ആ ഗാർലിക് ഓയിൽ ഉണ്ടല്ലോ അത് നമ്മളിതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതും കൂടെ ചെയ്യുമ്പോൾ ഇല്ലേ
Take care. Bye-bye. Thank you.